നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദനയോ മുഖത്തെ പേശികൾക്ക് വേദനയോ അനുഭവപ്പെടാറുണ്ടോ? ഇതിന് കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബ്രക്സിസം ആകാം ഇതിനുള്ള കാരണം. ബ്രക്സിസം അഥവാ ടീത്ത് ഗ്രൈൻഡിംഗ് ഓർ ക്ലെൻച്ചിങ് എന്നാൽ നമ്മുടെ പൂർണ്ണ ബോധത്തോടു കൂടിയല്ലാതെ അമിതമായി പല്ല് കടിക്കുകയോ പല്ലുകൾ തമ്മിൽ ഉരസുകയോ ചെയ്യുന്ന അവസ്ഥയാണ്. സാധാരണയായി ഇത് ഉറക്കത്തിലാണ് സംഭവിക്കാറ്. എന്നാൽ ഉണർന്നിരിക്കുമ്പോഴും ഇത് സംഭവിക്കാം. വളരെ കാലം ടീത്ത് ഗ്രൈൻഡിംഗ് നീണ്ടുനിന്നാൽ പല്ലുകൾ തമ്മിൽ ഉരസി പല്ലിന് തേയ്മാനം ഉണ്ടാവുകയും പുളിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ പല്ലിൻ്റെ ലെങ്ത് കുറയാനും നല്ല വോൺ ഔട്ടായ പല്ലുകൾക്ക് പൊട്ടലുണ്ടാകാനും സാധ്യതയുണ്ട്. ബ്രക്സിസം ഉള്ളവർക്ക് കാലക്രമേണ വരാൻ സാധ്യതയുള്ള മറ്റൊരു ബുദ്ധിമുട്ട് ടെമ്പറോ മാൻഡിബുലാർ ജോയിൻറ്റ് പെയിൻ ആണ്. ടെമ്പറോ മാൻഡിബുലാർ ജോയിൻറ്റ് എന്നാൽ നമ്മുടെ താഴത്തെ താടിയെല്ലിനെ തലയോട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ജോയിൻ്റാണ്. ചെവിയുടെ മുൻപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ടെമ്പറോ മാൻഡിബുലാർ ജോയിൻറ്റ് പെയിൻ ഉള്ളവർക്ക് ചെവിയുടെ മുൻപിൽ വേദന വരാനും വായ തുറക്കുമ്പോൾ ക്ലിക്കിംഗ് സൗണ്ട് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഇതുകൂടാതെ മുഖത്തെ പേശികൾക്കുണ്ടാകുന്ന എക്സസീവ് സ്ട്രെസ് മൂലം മുഖത്തെ പേശികൾക്ക് വേദന വരാനും സാധ്യതയുണ്ട്. ബ്രക്സിസം ഉള്ളവർ നൈറ്റ് ഗാർഡ് യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ പല്ലിന് കൂടുതൽ തേയ്മാനം ഉണ്ടാക്കുന്നത് തടയുന്നു. ഇതിനായി നിങ്ങൾക്ക് ഡെൻറ്റിസ്റ്റിൻ്റെ സഹായം തേടാവുന്നതാണ്. നിങ്ങളുടെ ഡെൻറ്റിസ്റ്റ് നിങ്ങൾക്കൊരു കസ്റ്റമൈസ്ഡ് നൈറ്റ് ഗാർഡ് ഉണ്ടാക്കി തരും. ഇത് പല്ലുകൾ തമ്മിൽ ഉരസാതെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായി പ്രവർത്തിച്ച് തേയ്മാനം കുറയ്ക്കുകയും പേശികൾക്കും ജോയിൻറ്റിനും ഉണ്ടാകുന്ന സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.